Hello guys and welcome back to our channel. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മീൻ വരട്ടിയതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കുന്നത് മത്തി വെച്ചിട്ടുള്ള ഒരു മീൻ വരട്ടിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾ എന്നും സ്ഥിരമായിട്ട് കറി അതേപോലെ തന്നെ മീൻ പൊരിച്ചതൊക്കെ അല്ലേ ഉണ്ടാക്കൽ. അപ്പോൾ അതിന് പകരമായിട്ട് ഇങ്ങനെ ഒന്ന് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് ചോറിന് കൂട്ടാനായിട്ട് വേറൊന്നും ഇല്ലെങ്കിൽ ഇത് മാത്രം മതി മുഴുവനായിട്ട് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടതിന് ശേഷം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതിരുന്ന് ഫുള്ള് കാണണം കേട്ടോ. അതേപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കുഞ്ഞ് ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അവന് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഞാൻ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിക്കുക. ഇനി ഇതിലേക്ക് 2 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. അതിനൊരു പച്ചമണം ഉണ്ടാവില്ലേ, അത് പോണ വരെ നല്ലോണം മിക്സ് ചെയ്യാം. അതിനുശേഷം ഒരു വലിയുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നീളത്തിൽ അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അടുത്തിട്ട് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 5 പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. ഇനി അടുത്ത് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇനി അടുത്തതിലേക്ക് 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 3 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം മിക്സ് ചെയ്യുക. നമ്മുടെ ഈ പൊടികളൊക്കെ ഇട്ടതല്ലേ, അപ്പം നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇനി അടുത്തത് ഞാനിതിലേക്ക് പുളിവെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാനത് 4 ടേബിൾ സ്പൂൺ പുളിവെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കാം. പാകത്തിനുള്ള വെള്ളം ഒഴിച്ചാൽ മതിയിട്ട്. നമ്മളിത് ഗ്രേവിയാണ് ആക്കണത്. നല്ല ലൂസ് ആക്കരുത്, ഗ്രേവി ആയിട്ട് തന്നെയാണ്. അപ്പോൾ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം. പിന്നെ അടുത്ത ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും അതേപോലെ തന്നെ 2 ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മത്തിയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്യാം. മീനിക്ക് മസാല ഒക്കെ നല്ലോണം പിടിക്കുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ അങ്ങനത്തെ മീനൊക്കെ നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ നമുക്ക് കറി ലീവ്സ് ഇട്ടിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഇതേ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും എന്തായാലും വീട്ടിലൊന്ന് ട്രൈ ചെയ്യണം. നമ്മുടെ ചോറിന് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. വേറൊരു കൂട്ടാനില്ലെങ്കിലും ഇത് മാത്രം മതി നമ്മുടെ ചോറ് മുഴുവനായിട്ട് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ വീട്ടിൽ മീനൊക്കെ വാങ്ങുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. താങ്ക്